മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ രോഗചികിത്സയിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും അവ സാമൂഹിക നീതിക്ക് പിന്തുണയേകുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ ഭുജിലുള്ള കെ പട്ടേൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി രാജ്യത്തിന് സമർപ്പിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാർക്ക് ചിലവ് കുറഞ്ഞതും മികച്ചതുമായ ചികിത്സ ലഭ്യമാകുമ്പോൾ സമൂഹ വ്യവസ്ഥിതിയിലുള്ള അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ചികിത്സാ ചെലവിൽ നിന്ന് മോചനം ലഭിച്ചാൽ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ സാധാരണക്കാരന് കഠിന അധ്വാനം ചെയ്യാൻ സാധിക്കും. ആരോഗ്യമേഖലയിലെ എല്ലാ പദ്ധതികളും ഈ ചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നടപ്പിലാക്കിയതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആയുഷ്മാൻ ഭാരത് മുഖേന ഇടത്തരക്കാർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സൈനികരുടെ കുടുംബങ്ങൾക്കും വ്യാപാരി സമുദായാംഗങ്ങൾക്കും മികച്ച ചികിത്സ ആശുപത്രിയിലൂടെ ഉറപ്പാക്കും. ആയുഷ്മാൻ ഭാരത് മുഖേന ഇടത്തരക്കാർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സൈനികരുടെ കുടുംബങ്ങൾക്കും വ്യാപാരി സമുദായ അംഗങ്ങൾക്കും മികച്ച ചികിത്സ ഭുജിലെ ആശുപത്രിയിലൂടെ ഉറപ്പാക്കും. ആയുഷ്മാൻ ഭാരത് യോജന, ജൻ ഔഷധി യോജന എന്നിവയിലൂടെ പാവപ്പെട്ടവരുടെയും ഇടത്തരം കുടുംബങ്ങളിലെയും ജനങ്ങൾ ചികിത്സാ ചെലവിനത്തിൽ കോടിക്കണക്കിന് രൂപ ലാഭിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് യോജന ഔർ ജൻ ഔഷധി യോജന സേ ഹർ സാൽ ഗരീബ് ഔർ മിഡിൽ ക്ലാസ് പരിവാരോ കേ ലാഖോ കരോഡ് റുപ്യ ഇലാജ് മേ ഖർച്ച് ഹോനേ സേ ബച്ച് രഹേ ഹേ. ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്റർസ്, ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ യോജന ജേസേ അഭിയാൻ ഇലാജ് കോ സബ്കെ ലിയെ സുലഭ് ബനാനേ മേ മദദ് കർ രഹേ ഹേ. രാജ്യത്തെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കാനും മെഡിക്കൽ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കുവാനുമുള്ള കേന്ദ്ര ഗവൺമെന്റ് ശ്രമങ്ങൾ അടുത്ത 10 വർഷത്തിൽ പുതിയ ഡോക്ടർമാരുടെ എണ്ണത്തിൽ വർധനയുണ്ടാക്കും. ഗുജറാത്ത് ഇന്ന് 4 ദിശകളിലേക്ക് മുന്നേറുകയാണ്. ഗുജറാത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. 2 പതിറ്റാണ്ട് മുൻപ് ഗുജറാത്തിൽ 9 മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്നു. ഇന്ന് 1 എയിംസ് ഉൾപ്പെടെ 3 ഡസനിലധികം മെഡിക്കൽ കോളേജുകൾ ഗുജറാത്തിലുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച കച്ചിലെ ജനങ്ങൾ ഇന്ന് പൊതുചരിത്രം എഴുതുകയാണ്. വിനോദസഞ്ചാര മേഖലയിലും ജലസംരക്ഷണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ അഭിവൃദ്ധിപ്പെടുത്താൻ പ്രധാനമന്ത്രി കച്ചിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ആധുനിക ആരോഗ്യ സൌകര്യങ്ങൾ കച്ചിന് സ്വന്തമായി കഴിഞ്ഞുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വീഡിയോ കോൺഫറൻസിംഗ് മുഖേന സംഘടിപ്പിച്ച പരിപാടിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയും ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും പങ്കെടുത്തു. ഭുജിലെ ശ്രീ കച്ചി ലവ പട്ടേൽ സമാജാണ് ആശുപത്രി നിർമ്മിച്ചത്. കച്ചിലെ ആരോഗ്യ അടിസ്ഥാന സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ആശുപത്രി വഴിയൊരുക്കും. 200 കിടക്കകളുള്ള കച്ചിലെ ആദ്യത്തെ ചാരിറ്റബിൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണിത്. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.